കോവിഡിനെതിരായ പോരാട്ടത്തിനിടെ മരിച്ചവരെ രക്തസാക്ഷി പദവി നൽകി സൗദി അറേബ്യ ആദരിക്കുമ്പോൾ ഇതിൽ ഉൾപ്പെട്ടത് 16 ഇന്ത്യക്കാർ. രക്തസാക്ഷി ബഹുമതി ലഭിച്ച ഇന്ത്യക്കാരുടെ ചിത്രം സൗദി ആരോഗ്യവകുപ്പ് പ്രസിദ്ധീകരിച്ചു. സൗദിയിൽ ആദ്യമായി കൊറോണ വൈറസ് ബാധ കണ്ടെത്തിയ മാർച്ച് 2 എല്ലാ വർഷവും രക്തസാക്ഷി ദിനമായി ആചരിക്കാനാണ് സൗദി തീരുമാനിച്ചത്. രാജ്യത്തിന്റെ ആരോഗ്യ സുരക്ഷ കാത്തുരക്ഷിക്കുന്നതിന് ആരോഗ്യ രക്തസാക്ഷികൾ വഹിച്ച പങ്കിന്റെ പ്രാധാന്യം കണക്കിലെടുത്തും അവരുടെ ഓർമ്മ അനശ്വരമായി നിലനിർത്താനുമാണ് മാർച്ച് 2 ആരോഗ്യ രക്തസാക്ഷി ദിനമായി ആചരിക്കുക. റിയാദിൽ മെയ് 25 മരിച്ച ഷെയ്ഖ് ഇസ്മായിൽ, കിഴക്കൻ പ്രവിശ്യയിൽ ജൂൺ 14 മരിച്ച നവാസ് സൈഫുദ്ദീൻ, ജിദ്ദയിൽ ജൂൺ 1 മരിച്ച തിരുവല്ല സ്വദേശി സിമി ആനന്ദ്, ജൂൺ 17 മരിച്ച മുഹമ്മദ് അഷ്റഫ്, ജിദ്ദയിൽ ഓഗസ്റ്റ് 8 മരിച്ച സൂസൻ ജോർജ്, അൽ ഖസീമിൽ ജൂലൈ 3 മരിച്ച മുഹമ്മദ് ഇനാമുൽ ഹക്ക്, റിയാദിൽ ഏപ്രിൽ 24 മരിച്ച നൂറുൽ ഹസൻ, റിയാദിൽ ജൂൺ 28 മരിച്ച ബക്കർ മുഹിയുദ്ദീൻ, റിയാദിൽ ജൂൺ 21 മരിച്ച ഫോൽ മുഹമ്മദ്, ജൂൺ 25 മരിച്ച മുഹമ്മദ് അബ്ദുറഹീം, ജിദ്ദയിൽ സെപ്റ്റംബർ 25 മരിച്ച മുഹമ്മദ് റാഫി നദീറുദ്ദീൻ, റിയാദിൽ സെപ്റ്റംബർ 10 മരിച്ച അമൃത മോഹൻ, കിഴക്കൻ പ്രവിശ്യയിൽ മെയ് 20 മരിച്ച മുഹമ്മദ് യഹിയ ത്വയ്യിബ്, റിയാദിൽ ജൂലൈ 4 മരിച്ച മുക്കാടൻ നമ്പൂതിരി, മക്കയിൽ മെയ് 8 മരിച്ച അമ്മാർ മുഹമ്മദ്, ബീഷയിൽ നവംബർ 28 മരിച്ച ശകുന്തള എന്നിവരെയാണ് രക്തസാക്ഷികളായി ആരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോവിഡ് ബാധിച്ച് മരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം റിയാൽ ആശ്വാസധനമായി നൽകാൻ സൗദി മന്ത്രിസഭ നേരത്തെ തീരുമാനിച്ചിരുന്നു.